وعليكم السلام ورحمة الله وبركاته. السلام عليكم ورحمة الله وبركاته. ഇൻഷാഅല്ലാഹ് പരിശുദ്ധമായ റമദാൻ മാസത്തിലെ 10ാമത്തെ ആദ്യത്തെ 10 നമ്മളോട് ഇവിടെ പറയുകയാണ് അല്ലേ. 9 നാളെ 10 ഇൻഷാഅല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു തആല നാം നോറ്റ നോമ്പുകളൊക്കെ നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. നോമ്പുകാർ കടന്നു പോകുന്ന റയ്യാൻ എന്ന സ്വർഗ കവാടത്തിലൂടെ കടന്നു പോകാൻ നമുക്കും അല്ലാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. ഖബറിലേക്കൊരു കൂട്ടുകാരൻ എന്ന് വിശേഷിപ്പിച്ച ഹദ്ദാദ് റാത്തീബിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മളിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. إلى حضرة روح نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون. أولئك على هدى من ربهم وأولئك هم المفلحون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض. من ذا الذي يشفع عنده إلا بإذنه. يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء. وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير.
لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فأنصرنا على القوم الكافرين. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله وبحمده سبحان الله العظيم. سبحان الله وبحمده سبحان الله العظيم. سبحان الله وبحمده سبحان الله العظيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. اللهم صل على محمد اللهم صل عليه وسلم. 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 أعوذ بكلمات الله التامات من شر ما خلق. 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 بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. رضينا بالله ربا وبالإسلام دينا وبمحمد نبيا. رضينا بالله ربا وبالإسلام دينا وبمحمد نبيا. رضينا بالله ربا وبالإسلام دينا وبمحمد نبيا. بسم الله والحمد لله الخير والشر بمشيئة الله. بسم الله والحمد لله الخير والشر بمشيئة الله. بسم الله والحمد لله الخير والشر بمشيئة الله. آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا. آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا.
آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا يا ربنا واعف عنا وامح الذي كان منا يا ربنا واعف عنا وامح الذي كان منا يا ربنا واعف عنا وامح الذي كان منا يا ذا الجلال والإكرام متنا على دين الإسلام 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 يا قوي يا متين اكف شر الظالمين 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 أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين أصلح الله أمور المسلمين صرف الله شر المؤذين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا فاعلم أنه لا إله إلا الله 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 لا إله إلا
إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله صلى الله عليه وسلم شرفا وكرما ومجدا وعلما ورضي الله تعالى عن أهل بيته الطيبين الطاهرين وصحاب الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين وعلينا معهم وفيهم برحمتك يا أرحم الراحمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. للسيد الفقيه مقدم الشيخ محمد بن علي بعلبي وأصوله وفروعه وكافة ساداتنا آل بعلبي. إن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدين والدنيا والآخرة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين آمين. ثم إلى حضرة أرواح جميع ساداتنا صوفية أينما كانوا وحلت أرواحهم بأن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم ويلحقنا بهم في لطف وخير وعافية. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين آمين. بصاحب راتب الكبير القطب الشهيد الحبيب عبد الله بن علبي الحداد بعلبي وأصوله وفروعه وكافة ساداتنا آل بعلبي وأصوله وفروعه بأن الله يعلي درجاتهم في الجنة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغلوب عليهم ولا الضالين آمين.
لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين. إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف وعافية. وإلى حضرة نبينا مصطفى محمد صلى الله عليه وسلم الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيده. اللهم صل على سيدنا محمد وآله وأهل بيته وسلم. اللهم إنا نسألك بحق الفاتحة المعلمة وسبع المثاني أن تفتح لنا كل خير وأن تتفضل علينا بكل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وصحابنا من كل محنة وفتنة وبؤس وضير. إنك ولي لكل خير ومتفضل بكل خير ومعتم لكل خير يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. يا عالم السد منا لا تهتك ستر عنا وعافنا وعاف عنا وكلنا حيث كنا. يا عالم السد منا لا تهتك ستر عنا وعافنا وعاف عنا وكلنا حيث كنا. يا عالم السد منا لا تهتك ستر عنا وعافنا وعاف عنا وكلنا حيث كنا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا. يا حي يا قيوم أحيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم أحيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. يا حي يا قيوم أحيي القلوب تحيا وأصلح لنا الأعمال في الدين والدنيا. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ചൊല്ലിയ ഹദ്ദാദ് റാത്തീബ് എല്ലാ അക്ഷരപ്പിഴവുകളും അദബുകേടുകളൊക്കെ വിട്ടുപുറത്ത് മാഫാക്കി പരിപൂർണമായി നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ഇതിൻ്റെ എല്ലാം മിസ്ല സവാബ് മുത്തുനബിയുടെ ഹദ്റത്തിലേക്ക് അമ്പിയാക്കൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, ബദരീങ്ങളുടെ ഹദ്റത്തിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അതുപോലെ മജ്ലിസിൽ പങ്കെടുത്ത മുഴുവൻ സഹോദരിമാരിൽ നിന്ന് അവരിൽ നിന്ന് കുടുംബങ്ങളുമായി നമ്മളുമായി ബന്ധപ്പെട്ട് ആരെല്ലാം മൺമറഞ്ഞു പോയിട്ടുണ്ടോ എല്ലാവരുടെയും ഖബറിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ ഒക്കെ മിസ്ല സവാബ് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ലൈക്ക് ചെയ്തവരും ഷെയർ ചെയ്തവരും പ്രോത്സാഹന സമ്മാനങ്ങൾ നൽകിയവരും അവരിൽ നിന്നൊക്കെ ആരൊക്കെ മൺമറഞ്ഞു പോയിട്ടുണ്ടോ അവർ ചെയ്ത ഓരോ പ്രോത്സാഹനങ്ങളും ലൈക്കുകളും ഷെയറുകളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്തുകൊണ്ട് അവരിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഹദ്റത്തിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ഖബർ ജീവിതം അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷമാക്കി കൊടുക്കുമാറാകട്ടെ. ഖബർ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. സ്വർഗീയ പൂന്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ. ആമീന വറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് റമദാനിലെ ആദ്യത്തെ 10 നമ്മളോട് ഇവിടെ പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. നോറ്റ നോമ്പുകളും മറ്റ് സൽക്രമങ്ങളും എല്ലാം നമ്മളിൽ നിന്ന് എല്ലാ പിഴവുകളും കുറവുകളും ഒക്കെ വിട്ടുപുറത്ത് മാഫാക്കി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. ഇനിയും ഒരുപാട് റമദാനുകൾ നമുക്ക് ഒരുമിച്ച് കൂടാൻ, ഒരുപാട് സൽക്രമങ്ങൾ ചെയ്യാൻ, പാപങ്ങൾ പൊറുപ്പിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ്സ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. ഖസീദത്തുൽ ബുർദയിലെ 9ാമത്തെ ഫസലാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ചൊല്ലാനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ബുർദയുടെ ഒക്കെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ തീർത്ത് റാഹത്തും സന്തോഷവും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വ ملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وبارك عليه. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. خدمته بمديح أستقيل به ذنوب عمر مضى في شعري والخدم. مولاي دائما أبدا على حبيبك خير الخلق كلهم.
إذ قلداني ما تخشع رقيبه كأنني بهما هدي من النعم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم إن أبدعت غي صيبا في الحالتين وما حصلت إلا على الآثام والندم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فيا خسارة نفس في تجارتها لم تشتري الدين بدنيا ولم تصومي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ومن يبغ آجلا منه بعاجله يهبي الله الغبن في بيع وفي سلام مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم إن أأتي ذنبا فأما عهدي بمنتقلي من النبي ولا حبل إن آتي ذنبا فما أهدي بمنتقلي من النبي ولا حبلي بمنصدمي مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فإن لي ذمة منه بتسميتي محمدا وهو أوفى الخلق بالذمام مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم إن لم يكن في معادي أخي ذنبه يهدي فضلا وإلا فقل يا زلة القدم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم حاشاه أن يحرم رجيم كريمه أو يرجع الجار منه غير محترم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ومنذ ألزمت
أفكاري مدائحه وجدته لخلاصي خير ملتزم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم ولن يفوت الغنى منه يدا تهريبات إن الحيا ينبت الأزهار في الأكم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم ولم أريد زهراء الدنيا التي قد طفت ولم أريد زهرة الدنيا التي قد طفت يدا زهيري بما أثنى على هديمي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم يا ربي صلي على من حل في الحرم طه الرسول الذي قد خص بالكرم يا ربي آت المنى بحق سيدنا محمد صاحب الآيات والحكم يا رب سيدنا خير الورى سندا حصل مقاصدنا ذا الجود والكرم مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم اللهم صل وسلم وبارك عليه. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا ومن تعلق بنا من الديون والمظالم والنار. اللهم إن لك في كل ليلة من ليالي شهر رمضان واجعل رقاب آبائنا وأمهاتنا وأساتذتنا من تلك الرقاء يا تواب يا وهاب.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم അല്ലാഹുവേ ഞങ്ങൾ ചൊല്ലി ഹദ്ദാദു റാത്തീബ് ഖസീദത്തുൽ ബുർദ എല്ലാം ഞങ്ങളിൽ നിന്ന് നീ പരിപൂർണമായി നീ സ്വീകരിക്കണം റഹ്മാനേ. അല്ലാഹുവേ ചൊല്ലിയതില് പറഞ്ഞതില് കേട്ടതില് എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അക്ഷരപ്പിഴവുകളോ അദബുകേടുകളോ എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാം നീ വിട്ടുപുറത്തു മാഫാക്കി പരിപൂർണമായി ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണം റഹ്മാനേ. ഇതിന്റെ എല്ലാം മിസ്ൽ സവാബിനെ മുത്തുനബിയുടെ ഹളറത്തിലേക്ക് അംബിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കൾ ബദരീങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണം റഹ്മാനേ. അല്ലാഹു അതുപോലെ ഈ മജ്ലിസിൽ പങ്കെടുത്ത സഹോദരന്മാര് സഹോദരിമാരെ ഞങ്ങളിൽ നിന്ന് ആരെല്ലാം മൺമറഞ്ഞു പോയവരുണ്ടോ, പലവരുടെയും ഉമ്മ മരണപ്പെട്ടവരുണ്ട്, ഉപ്പ മരണപ്പെട്ടവരുണ്ട്, മാതാവും പിതാവും മരണപ്പെട്ടവരുണ്ട്. അല്ലാഹുവേ എല്ലാവരുടെയും ഖബറിലേക്ക് ഇതിൻ്റെ ഒക്കെ മിസ്ല സവാബ് നീ എത്തിക്കണം റഹ്മാനേ. അല്ലാഹു അവർ നൽകുന്ന ഓരോ പ്രോത്സാഹനങ്ങളും ലൈക്ക് ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതും എല്ലാം നീ സ്വാലിഹായ അമലായി ഞങ്ങൾ പരിഗണിച്ച് ഇതിൻ്റെ ഒക്കെ മിസ്ല സവാബ് അവരിൽ നിന്ന് ആരെല്ലാം മൺമറഞ്ഞു പോയവരുണ്ടോ എല്ലാവരുടെയും ഖബറിലേക്ക് ഇതിൻ്റെ ഒക്കെ മിസ്ല സവാബ് നീ എത്തിക്കണേ അല്ലാഹ്. സ്വർഗീയ പൂന്തോപ്പാക്കണേ റഹ്മാനേ, സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാഹ്. ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. സ്വർഗീയമായ എല്ലാ സുഖ സൗകര്യങ്ങളും റബ്ബേ അവരുടെ ഖബറിൽ നീ നൽകണേ റഹ്മാനേ. അവരെയും ഞങ്ങളെ എല്ലാവരെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ റഹ്മാനേ. അല്ലാഹുവേ പരിശുദ്ധമായ റമളാനിലെ ആദ്യത്തെ 10 ഞങ്ങളോട് വിട പറയാൻ സമയമായി. അല്ലാഹുവേ നോറ്റ നോമ്പുകൾ, ഓതിയ ഖുർആനുകൾ, ചൊല്ലിയ സ്വലാത്തുകൾ, അദ്കാറുകൾ, എല്ലാ സൽക്കർമ്മങ്ങളും റബ്ബേ എല്ലാ തെറ്റുകളും കുറവുകളും അദബുകേടുകളൊക്കെ വിട്ടുപുറത്ത് മാഫാക്കി ഞങ്ങളിൽ നിന്ന് നീ പരിപൂർണമായി നീ സ്വീകരിക്കണേ റഹ്മാനെ. നിന്റെ ഇഷ്ടദാസന്മാരുടെ അമലുകളുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളുടെ അമലുകൾ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ നോറ്റ നോമ്പുകളൊക്കെ നീ ഖബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ നീ സ്വീകരിക്കണേ റഹ്മാനെ. നോമ്പുകാര് കടന്നു പോകുന്ന സ്വർഗത്തിന്റെ റയ്യാൻ എന്ന വാതിലൂടെ കടന്നു പോകാൻ ഞങ്ങൾക്കെല്ലാവർക്കും റബ്ബേ നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ നീ വിധി നൽകണം റഹ്മാനെ. അല്ലാഹുവേ നീ വിധി നൽകണേ റഹ്മാനെ. ഇനിയും ഒരുപാട് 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 റമളാനുകൾ ഞങ്ങളിലേക്ക് തരണേ അല്ലാഹ്. അതിനുള്ള ആരോഗ്യവും ആഫിയത്തും നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾ ചൊല്ലിയതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ നീ നന്നാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ നീ നന്നാക്കി തരണേ റഹ്മാനെ. നരകമോചനം നൽകണേ അല്ലാഹ്. ഖബറിലെ അദാബിനെ തൊട്ട് നീ കാക്കണേ അല്ലാഹ്. എല്ലാവിധ ആഫത്തുകളെ തൊട്ട് മുസീബത്തുകളെ തൊട്ട് ഇടങ്ങേറുകളെ തൊട്ട് പൈശാചികമായ ഷർറുകളെ തൊട്ട് ഇബ്ലീസിന്റെ കെണിവലകളിൽ നിന്ന് തിന്മകളിൽ നിന്ന് ഗീബത്തിൽ നിന്ന് നിമീമത്തിൽ നിന്ന് അസൂയകളിൽ നിന്നൊക്കെ ഞങ്ങളെല്ലാവരെയും റബ്ബേ നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ കിബറും ഹസദും ഉജ്ബും റിയാഉം ഒന്നുമില്ലാത്ത, ഒരാളോട് വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത, ദേഷ്യമില്ലാത്ത നിഷ്കളങ്കമായ മനസ്സിന്റെ ഉടമകളാക്കി ഞങ്ങളെ നീ മാറ്റിത്തരണേ റഹ്മാനെ. പശാചികമായ ഷർറുകൾ കണ്ണേറിനെ തൊട്ട് നാവേറിനെ തൊട്ട് അസൂയാലുക്കളുടെ അസൂയകളിൽ നിന്ന് ചതിയിൽ നിന്നെല്ലാ ഇബ്ലീസിന്റെ കെണിവലകളിൽ നിന്ന് സർവ്വ മുസീബത്തുകളിൽ നിന്നും ഞങ്ങളൊക്കെ നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ, ഞങ്ങളുടെ മക്കൾ, ഭാര്യ മക്കൾ, അതുപോലെ മാതാപിതാക്കൾ, സുഹൃത്തുക്കൾ ആരൊക്കെയുണ്ടോ എല്ലാവരും നീ കാക്കണേ റഹ്മാനെ. നിന്റെ പൊരുത്തത്തിലായിക്കൊണ്ട് ജീവിക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ്സ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായി എണ്ണിയാൽ ഒടുങ്ങാത്ത തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയ പാപികളാണ്, ദോഷികളാണ്. അല്ലാഹു ഗഫാറും റഹീമുമായ രാജാധിരാജനായ അല്ലാഹുവേ എല്ലാം നീ വിട്ടുപുറത്തു മാഫാക്കി തരണേ റഹ്മാനെ. അല്ലാഹ് നീ അഫ്വ് ചെയ്യണേ അല്ലാഹ്.
അല്ലാഹുവേ നീ പുറത്തു തരണേ റഹ്മാനെ. നരകത്തിലെ വിറക് കൊള്ളികളാക്കല്ല റബ്ബേ, നരകത്തിലെ കല്ലുകളാക്കല്ല റബ്ബേ. സർവ്വ പാപങ്ങളും നീ പുറത്തു തരണേ റഹ്മാനെ. വിശുദ്ധമായ ഈ മാസത്തിന്റെ രാവിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ പാപങ്ങളൊക്കെ നീ പുറത്തു തരണേ റഹ്മാനെ. അല്ലാഹുവേ രോഗികളായ ഒരുപാട് ആളുകൾ പറഞ്ഞവരുണ്ട്, രോഗശമനം നൽകണേ റബ്ബേ. വെറുതെയുടെ ബറക്കത്ത് കൊണ്ട്, ഹദ്ദാദു റാത്തീബിൽ അദ്കാറുടെ ബറക്കത്ത് കൊണ്ട് എന്ത് രോഗമാണെങ്കിലും റബ്ബേ നീ ശിഫ നൽകണേ റഹ്മാനെ. വളരെ പ്രയാസപ്പെടുന്ന സ്വകാര്യ ഭാഗങ്ങളിൽ വരെ രോഗം വന്ന് പഴുപ്പ് വന്ന് പ്രയാസപ്പെട്ടവരുണ്ട്. അല്ലാഹുവേ നീ ശിഫ നൽകണേ റഹ്മാനെ. രോഗം നൽകുന്നവനും അത് ശിഫ നൽകുന്നവനുമായ രാജാതിരാജനായ ഖാലിഖായ റാസിഖായ അല്ലാഹ് നീ ശിഫ നൽകണേ അല്ലാഹ്. ഞങ്ങൾ പലവരും രോഗികളാണ്, പലരും ശാരീരികമായ അസ്വസ്ഥതകളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരാണ്. പടച്ചവനെ മജ്ലിസിന്റെയും അദ്കാറിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് അല്ലാഹ് നീ ശിഫ നൽകണേ റബ്ബേ, നീ ശിഫ നൽകണേ റബ്ബേ. ആജിലായി ശിഫ നീ നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ പലവരും കിടപ്പിലായി വരുന്നുണ്ട്. അല്ലാഹുവേ ഒന്നും ചെയ്യാൻ കഴിയാതെ, 5 വക്ത നിസ്കാരം പോലും നിർവഹിക്കാൻ കഴിയാതെ വേദന സഹിച്ചുകൊണ്ട് കിടപ്പിലായി വരുന്നുണ്ട്. അല്ലാഹ് നീ ശിഫ നൽകണേ റഹ്മാനെ. മരണം വരെ നിന്ന് നിസ്കരിക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകണേ അല്ലാഹ്. മാനസികമായി തളർന്നു പോയവരുണ്ട്, ജോലി സംബന്ധമായി പ്രയാസപ്പെടുന്നവരുണ്ട്. അല്ലാഹു എല്ലാം നീ ഖൈറായ ഫതഹ് നീ തുറന്നു കൊടുക്കണേ അല്ലാഹ്. മനസ്സമാധാനം നൽകണേ അല്ലാഹ്, മനസ്സിന് നീ സന്തോഷം നൽകണേ അല്ലാഹ്. എല്ലാ മാനസികവും ശാരീരികവുമായ എന്തൊക്കെ വിഷമങ്ങൾ ഉണ്ടെങ്കിലും അതൊക്കെ നീ തീർത്തു കൊടുക്കണേ റബ്ബേ. അദ്കാറുടെ ബറക്കത്ത് കൊണ്ട് എല്ലാം നീ സന്തോഷത്തിലാക്കണേ റഹ്മാനെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒട്ടനവധി സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. അല്ലാഹുവേ നിന്റെ ഖജനാവ് എത്രയോ വലുതാണല്ലോ റബ്ബേ. കടങ്ങൾ വീട്ടാനുള്ള ഖൈറായ ഹലാലായ വഴികളൊക്കെ നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാഹ്, എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. വീടില്ലാതെ പ്രയാസം പറഞ്ഞവരുണ്ട്, അല്ലാഹുവേ ഖൈറായ ഫതഹ് നീ തുറന്നു കൊടുക്കണേ റബ്ബേ. മക്കളില്ലാത്തവർക്ക് ഖൈറായ മക്കളെ, സ്വാലിഹീങ്ങളായ മക്കളെ നീ നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഉള്ള മക്കളെ റബ്ബേ സ്വാലിഹീങ്ങളായ മക്കളാക്കി തരണേ അല്ലാഹ്. നിന്റെ ഇഷ്ടത്തിലൂടെ നേർവായ വഴിയിലൂടെ ആക്കി തരണേ റഹ്മാനെ. ഇരുലോകത്തും ഉപകരിക്കുന്ന മക്കളാക്കി തരണേ റഹ്മാനെ. ഒരു കെണിവലകളിൽ ഇബ്ലീസിന്റെ കെണികളെന്നും ഫിത്നകളെന്നും നീ പെടുത്തല്ല അല്ലാഹ്. അല്ലാഹുവേ ഇരുലോകത്തും ഉപകരിക്കുന്ന കണ്ണിന് കുളിർമയേകുന്ന മക്കളാക്കി തരണേ അല്ലാഹ്. അല്ലാഹു മക്കളെ നന്നാക്കി തരണേ റഹ്മാനെ. നമ്മുടെ മനസ്സിനെ നന്നാക്കി തരണേ അല്ലാഹ്. അവർക്ക് നല്ല ബുദ്ധി നൽകണേ റബ്ബേ. ഉള്ള ഇൽമ് നല്ല നാഫിഅ ഇൽമാക്കി കൊടുക്കണേ അല്ലാഹ്. നാഫിഅ ഇൽമ് ധാരാളം കരസ്ഥമാക്കാൻ നീ തൗഫീഖ് ഏകണേ അല്ലാഹ്. പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെ മനസ്സിൽ എന്തൊക്കെ ഹലാലായ ഉദ്ദേശങ്ങളുണ്ടോ അതൊക്കെ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. വിഷമങ്ങൾ തീർത്തു കൊടുക്കണേ അല്ലാഹ്. ഒരു അപകടത്തിലും നീ പെടുത്തല്ല അല്ലാഹ്. ക്യാൻസർ ഞങ്ങൾക്ക് നീ നൽകല്ല അല്ലാഹ്. വേദന കടിച്ചമർത്തിക്കൊണ്ട് കഴിയുന്നവരുണ്ടല്ലാ, നീ ഷിഫാ നൽകണേ അല്ലാഹ്. നിന്റെ ഖൈറെന്താണെങ്കിൽ നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. ഖൈറാദ് നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാഹ്. വലിയ രോഗങ്ങൾ തന്ന് നീ പരീക്ഷിക്കല്ല റബ്ബേ. അല്ലാഹുവേ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ അല്ലാഹ്. അതിനുള്ള ഉതകുന്ന അമലുകൾ ധാരാളം ചെയ്യാൻ നീ വിധി നൽകണേ അല്ലാഹ്. ഹബീബായ തങ്ങളുടെ തിരുനോട്ടം ഞങ്ങളുടെ ഹൃദയത്തിൽ നീ തങ്ങളുടെ തിരുനോട്ടം ഞങ്ങളുടെ ഹൃദയങ്ങൾ നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഇന്നലെ മരണപ്പെട്ടെന്നറിയിക്കുന്നു അല്ലാഹുവേ, ഖബർ ജീവിതം നീ സുഖമാക്കി കൊടുക്കണേ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലിയതിനൊക്കെ മിസ്ല സവാബിന ഉമ്മയുടെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. ആ ഖബർ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ ഇരുട്ടാകുന്ന ഖബർ നീ വെളിച്ചമേകണേ അല്ലാഹ്. ആ മണ്ണറ നീ മണിയറയാക്കണേ അല്ലാഹ്. അല്ലാഹുവേ പങ്കെടുത്തതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് ചൊല്ലിയ മിസ്ല സവാബുകളുടെ ഖബറിലേക്ക് നീ സന്തോഷം നൽകണേ അല്ലാഹ്. അറിഞ്ഞോ അറിയാതെയോ വന്നു പോയ പാപങ്ങളൊക്കെ നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. സർവ പാപങ്ങളും പുറത്തു കൊടുക്കണേ റഹ്മാനെ. സ്വർഗീയമായ എല്ലാ സുഖ സൗകര്യങ്ങളും ഖബറിൽ നീ നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഹബീബായ തങ്ങളുടെ തിരുനോട്ടമുള്ള ഹൃദയങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ കയ്യിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങിക്കുടിക്കാൻ അർശിന്റെ തണൽ കിട്ടുന്ന വിഭാഗത്തിൽ
മുത്തുനബിയുടെ ശഫാഅത്ത് കിട്ടുന്ന വിഭാഗത്തിൽ ഞങ്ങളൊക്കെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങൾ ഇതിനു വേണ്ടി ചിലവഴിച്ചതും ഉത്സാഹനങ്ങളും എല്ലാം ഇതിനു വേണ്ടി ചിലവഴിച്ച സമയവും ആരോഗ്യവും സമ്പത്തും എല്ലാം അതിനൊരു കാരണമാക്കി തരണേ റഹ്മാനെ. ഏടുകൾ നീ വലങ്കഴിൽ നൽകണേ റഹ്മാനെ. ഹിസാബില്ലാതെ നരകം തൊടാതെ സ്വർഗത്തിലെത്തുന്ന വിഭാഗത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അതിന് ഉതകുന്ന മനസ്സാക്കി തരണേ റബ്ബേ. ഇതിന് പറ്റുന്ന അമലുകൾ ധാരാളം ചെയ്യാൻ ഞങ്ങൾക്ക് നീ വിധി നൽകണേ റഹ്മാനെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد نبي الأمي وعلى آله وصحبه وسلم. سبحان ربك رب العزة عما يصفون والسلام على المرسلين والحمد لله رب العالمين بفضله. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്‌ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ ഇതുണ്ടെങ്കിൽ എന്നുണ്ടാകുന്ന സ്വലാത്ത് മജ്‌ലിസ് ഉണ്ടായിരിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്.